ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പഴയ വീഡിയോൻ്റെ കണ്ടിന്യൂറ്റി ആണ് കേട്ടോ. അപ്പം ബാക്കി കാഴ്ചകളും ഒക്കെ ആയിട്ട് നമ്മൾ വീട്ടിലെത്തിയതും കുക്കിങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൈതാരം പോസ്റ്റ് ഓഫീസിൽ എൻ്റെ നാട്ടിൽ പോയൊരു വീഡിയോ ആയിരുന്നു. മടക്കയാത്രയാണ് കേട്ടോ. ഇതിപ്പോൾ ഡോൺ ബോസ്കോ പള്ളിയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കാണുന്നത് എന്താണെന്നറിയോ, തേനീച്ചകൂടാണ് കേട്ടോ. വെറുതെ നോക്കിയതാണ്, അപ്പോഴാണ് ഇത് കണ്ടത്. മുകളിലിരിക്കുന്ന ആരാന്ന് മനസ്സിലായോ? പരുന്താണേ. എന്താണാവോ, എവിടെ നിന്നാണാവോ എന്നൊന്നും അറിയില്ല. നല്ലൊരു തേനീച്ചകൂട്, മുകളിൽ നിന്ന് തേനുണ്ടല്ലോ അതിൻ്റെ ഇടയിൽ. അപ്പം അങ്ങനെ താഴെ നിന്നാൽ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കൂല കേട്ടോ. എൻ്റെ മോനാണ് കണ്ടത്. അപ്പം ഞാനും റമ്മയും കൂടിയുള്ളൊരു യാത്രയായിരുന്നു നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടത്. അത് വലിയ ലെങ്ത്തായി കൊണ്ടിരിക്കണോണ്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പള്ളിയിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഇപ്പോൾ തന്നെ ഇറങ്ങും, കാരണം നമുക്ക് ഇവിടെ താമസിച്ചിരുന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറണം. ഈ തിരുഹൃദയത്തിൻ്റെ ദേവാലയത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ നിലവിളക്കിയതിൽ തിരുനാളിൻ്റെ ദിവസങ്ങളിൽ തിരി രക്തമായിട്ട് മാറി എണ്ണ. അതുപോലെ എനിക്കുണ്ടായിട്ടുണ്ട് ഒരു അനുഭവം. ഞാൻ ആ ചില്ലിലൊരു ഹൃദയത്തിനെ വെച്ചിരിക്കുന്ന ഒരു ചില്ലുണ്ട് തിരുഹൃദയത്തിന്. അവിടെ തൊട്ടപ്പാകത്താണ് ഇരിക്കുന്നത് കേട്ടോ. എണ്ണയൊക്കെ നമുക്ക് തരുന്ന ഒരു സൈഡാണത്. നിറച്ച എണ്ണയൊക്കെ ഇങ്ങനെ കോരിത്തരും ചേച്ചിമാരവിടെ. അപ്പം ഈ ഹൃദയം പോലെ തന്നെയാണ് ചില്ലിട്ട് ഒരു ഇതിലിരിക്കുന്ന അകത്ത് കയറിയാൽ നമുക്ക് കാണും. ഞാൻ അവിടെ കൈ തൊട്ട് പ്രാർത്ഥിച്ച് കണ്ണടച്ചിരിക്കുമ്പോൾ ആ ചില്ലിങ്ങനെ ഹാർട്ട് ഇടിക്കുന്ന പോലെ വീർത്ത് എൻ്റെ കൈയുണ്ടെ വെള്ളയിലേക്ക് ഒരു ഹൃദയം ഇങ്ങനെ മുഴച്ച് കൊമളച്ച്, അതായത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഫീല് കയ്യിൽ വന്നിട്ട് അതിങ്ങനെ ഹാർട്ട് ഇടിക്കുന്ന പോലെ അനങ്ങി. അപ്പോൾ എനിക്ക് കണ്ണു തുറന്ന് നോക്കുമ്പോൾ മനസ്സിലായി എനിക്കൊരു ദൈവരേ കൃപ തന്ന് അന്നേരത്തൊരു അവസ്ഥ നമുക്ക് അനുഭവിക്കാൻ പറ്റിയെന്ന്. കുറേ അനുഭവങ്ങളും അതുപോലെ പണ്ട് എനിക്ക് പെരുമ്പടന്നേൽ കട ഉണ്ടായിരുന്നപ്പോൾ, ഇത് പെരുമ്പടന്നേലാണ് ഈ ദേവാലയം. അപ്പം ഇവിടെ എൻ്റെ അടുത്തൊരു കുട്ടി, ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങിൻ്റെ. ആ കൊച്ചു അക്രൈസ്തവയാണ് കേട്ടോ. പുള്ളിക്കാലത്ത് ഇവിടെ പള്ളിയിൽ ബാക്കിലെ ബെഞ്ചിൽ വന്നിരിക്കുമ്പോൾ കുറേ ഇങ്ങനെ കുരിശിയിൽ കാണേണ്ട കാഴ്ചകളൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അത്ഭുതങ്ങളൊക്കെ അത് കുറേ കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് ഇങ്ങനെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം ദേ ഞാൻ ഇവിടെ ഒരു രൂപ കൂടി ഇരിക്കുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് പള്ളിയെ കുറിച്ച് കാണാം. ഇവിടെയാണ് ഞാൻ കൈതൊട്ട് പ്രാർത്ഥിച്ചത്. താഴെ ഒരു ഹൃദയം ഇരിക്കുന്നുണ്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് പൊക്കം കുറവാണ്. അപ്പം ഞാനിങ്ങനെ കൈ തൊട്ടുമ്പം മുകളിലേക്ക് പോവില്ല, ഈ ഹൃദയത്തിൻ്റെ അടുത്തായിരിക്കും. അപ്പോഴാണ് ആ ഹൃദയം ഇങ്ങനെ എൻ്റെ കയ്യിലേക്ക് നിറഞ്ഞു വന്നിട്ട് ഇങ്ങനെ ഹാർട്ട് ഇടിക്കുന്ന പോലെ ടിക് ടിക് എന്ന് പറഞ്ഞ് ഇങ്ങനെ വീർക്കുമല്ല, അതുപോലെ ആ ചില്ലിങ്ങനെ വീർത്ത് വീർത്ത് വന്ന് എൻ്റെ കൈവെള്ളയിൽ നിറഞ്ഞ അനുഭവം ഉണ്ടായി. അപ്പോൾ ഇത് തിരുഹൃദയത്തിൻ്റെ ദേവാലയമാണ് പെരുമ്പടന്നേലി ഡോൺ ബോസ്കോ പള്ളി എന്നാണ് പക്ഷെ അറിയപ്പെടുന്നത് കേട്ടോ. ഇതാണ് ഡോൺ ബോസ്കോ പുണ്യാളൻ. അപ്പോൾ ഇവിടെ നമ്മൾ വന്നിരുന്നതാണ് കുറേ. നമ്മളിങ്ങനെ അഴിമക്കൊക്കെ പോലെ നടക്കിയാണ് കേട്ടോ. 24 വർഷമായി ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വാടക വീട്ടിലൊക്കെ താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മകനൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളും ചികിത്സയൊക്കെ കൊണ്ട് നമുക്ക് വീടൊക്കെ കൊടുക്കേണ്ടി വന്ന്, പിന്നെ വാങ്ങിക്കാൻ പറ്റിയില്ല അങ്ങനെ. അപ്പോൾ അതിപ്പോൾ പോകുന്നട്ടെ, ഞങ്ങൾ പള്ളിയിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ ഇത് കൊച്ചൊരു സൈക്കിൾ കട കണ്ടപ്പോൾ നിർത്തി. മമ്മി എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞു. എന്തു വാങ്ങാനല്ല, ജസ്റ്റ് നോക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. അവൻ്റെ ഇങ്ങനെ സൈക്കിളിന് ഓരോ പാർട്സുകളും വാങ്ങിച്ച് പിടിപ്പിക്കലാണ് അവൻ്റെ പണി. അവൻ ആഗ്രഹിക്കുന്ന സൈക്കിളിന് ഭയങ്കര വിലയാണ്. ആ സൈക്കിൾ മേടിക്കണമെങ്കിൽ നമുക്ക് സ്വപ്നമാണ്. അപ്പോൾ അവന് അഴിച്ചു പണിയാൻ പഠിച്ചവൻ. എന്നിട്ട് അവന് കാശ് വരുമ്പോൾ ഓരോ പാർട്സുകൾ 2000 രൂപ 1000 രൂപയൊക്കെ വന്ന പാർട്സുകൾ അവൻ വാങ്ങിച്ച് അവൻ ഫിറ്റ് ചെയ്യും. അതാണ് അവൻ്റെ സ്വപ്നം. അവന് സൈക്കിൾ റൈഡറാണ്, സൈക്കിൾ റേസ്. അതാണ് അവൻ്റെ പ്രാന്താണ് അവനത്. പഠനത്തിന് എല്ലാത്തിനേക്കാളും അവന് സൈക്കിൾ റേസാണ് അവന്. പക്ഷെ നമുക്ക് അതിനനുസരിച്ച് വിടാനും അവനെ കെയർ ചെയ്യാനും ഉള്ള അവസ്ഥയല്ല ഫാമിലിയിൽ. അവനെ നോക്കാനിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അവൻ്റെ പഠന കാര്യങ്ങളായാലും അസുഖങ്ങൾ വന്നാലും മൂത്തവരെ അതെ അങ്ങനെയൊക്കെ നോക്കി വളർത്തി. ഇപ്പോൾ അവർ ഡിഗ്രി കഴിഞ്ഞപ്പോൾ അവർ ചിറക് വെച്ച് പറന്നുപോയി. അവർക്കിപ്പോൾ ചെറിയൊരു ജോലി പ്രാക്ടീസ് പോലെ കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ അവർ കയറിപ്പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഇവനും മാത്രമേ ഉള്ളൂ നമ്മുടെ കൂടെ. അപ്പോൾ എനിക്ക് അവൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഒന്നും നടത്തി കൊടുക്കാൻ പറ്റൂലെങ്കിലും അവനൊരു സമാധാനത്തിന് ആ കട കയറിയതാണ് കേട്ടോ. കണ്ട് ഞങ്ങൾ പോകുന്ന, അവൻ ഉദ്ദേശിച്ച സാധനം ആ കടയിലില്ല. അപ്പോൾ സമയം വൈകി, ഞങ്ങൾക്ക് ഇനി കുറേ ദൂരം ഓടിക്കണ്ടേ. നമ്മളിപ്പോൾ പറവൂര് ചേന്ദമംഗലത്താണ് ഈ കട.
അപ്പം നമ്മൾ പോവേണ്ടത് ചേന്നമംഗലം പാലത്തിൻ്റെ അവിടെയുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ കക്ക വിൽക്കണുണ്ട്. അപ്പം നമ്മൾ നിന്നതാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് രാവിലെ പോകുമ്പോൾ കണ്ടിത്, തിരിച്ചു വരുമ്പോഴും തീർന്നിട്ടില്ല, താഴെ ഇരിക്കേണ്ട കുറേ. അപ്പം അയാൾ ഇങ്ങനെ എടുത്തെടുത്തിടും. പക്ഷേങ്കിലും നമുക്കൊരു സംഭവം ഉണ്ട് കേട്ടോ, നമ്മൾ കൊതിയോടെ ആർത്തിയോടെ വാങ്ങിയിട്ടാ. നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് പുഴയുടെ അരിയത്തൊക്കെ വീട്, അപ്പോൾ പുഴയിൽ കൂടെയൊക്കെ കൊട്ടിക്കൊണ്ട് പോകുമ്പോൾ നമ്മൾ വാങ്ങും. പക്ഷേ വീട്ടിൽ വന്ന് ഉണ്ടാക്കിയപ്പോഴൊക്കെ അതായത് വീഡിയോൻ്റെ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം കേട്ടോ. പിന്നെ വരുമ്പോൾ നമ്മൾ ചാള ചെമ്മീനൊക്കെ കണ്ട് അതും ചേന്നമംഗലം കൈ ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ ഇതും വാങ്ങി ഒരു ആർത്തി പിടിച്ച ചക്കക്കൂട്ടാ കാണില്ല, അതുപോലെ ആയിപ്പോയി. നമ്മുടെ നാട്ടിലൊക്കെ പൈസയിലൊക്കെ കിട്ടല്ലേ, ഇത് നല്ല പറവൂരൊക്കെ നല്ലതൊക്കെ കിട്ടും ആ മൂത്തവന്നൊക്കെ ഭാഗത്ത്. അപ്പോൾ നമ്മളത് ചെമ്മീനാണ് കിട്ടിയത്. ചേട്ടാ ദൂരെ പോകണമെന്ന് പറഞ്ഞ ചേട്ടൻ ഞങ്ങൾക്ക് ഐസൊക്കെ വരിട്ടാ രണ്ടാ. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തൊരു കടയിൽ പഴംപുരിയും ചായയും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് കണ്ടത്. ഞാൻ ആ പഴംപുരിയും പിടിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പുറത്ത് ആ ചേട്ടൻ ചായ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കക്കറച്ചിയുടെ ആര്യം പറഞ്ഞത് അവസാനം ആകുമ്പോഴേ ആ കക്കറച്ചി കൊതിയോടെ വെച്ച് വേറൊരു രീതിയിലാണ് ഞാൻ വെച്ചേക്കണം, അത് നിങ്ങൾക്ക് കാണാം കേട്ടോ. പക്ഷേ നമുക്ക് അവസാനം പണി കിട്ടി. ഇതിപ്പോൾ പഴംപുരിയും പിടിച്ച് ഞാൻ കുറച്ച് ഡയലോഗ് അടിക്കേണ്ട അവിടെ നിന്ന് ചോർച്ച ചളിയൊക്കെ അടിച്ച് ആ ചേട്ടനെ ഒന്ന് ഇമ്പ്രസ് ചെയ്ത് ചേട്ടൻ നമുക്കൊരു ഹായൊക്കെ പറഞ്ഞിട്ടാ. ചേട്ടൻ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടാ, എല്ലാവരും നിരത്തി പിടിച്ച് അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടാ. ചേട്ടനോട് ബൈ പറഞ്ഞ് നമ്മൾ ചായക്കടയിലോട്ട് പോവേണ്ട. നമ്മുടെ ചായ ആ ചേട്ടനോട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചേട്ടനും ആ ചേട്ടൻ്റെ ഭാര്യയും മോഹനുമാണ് ഇവിടെ ഉള്ളത് ഈ കടയിൽ. നമ്മൾ ചില തിരക്കുണ്ടായിരുന്നില്ല ആ സമയത്ത്, തിരക്കില്ലാത്തൊരു സമയമായിരുന്നു. പക്ഷെ നിറയും കടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേ ഇത്തിരാണ് ഈ രണ്ടാമത് മീൻ കടയിൽ വന്നെന്നറിയോ, ഇതാണ് പണി. ഇത് നമ്മുടെ കിറ്റാണായിരിക്കണം. നമ്മൾ സാധനം മേടിച്ചു, പക്ഷെ നമുക്കത് തന്നില്ല അവർ, പൈസയും കൊടുത്ത്. പക്ഷെ നമ്മൾ എടുക്കാൻ പറഞ്ഞ് വീഡിയോ പിടിച്ച് കഥയും പറഞ്ഞു. അതപ്പോൾ നമ്മുടെ സംഭവം മേടിച്ചത് അവിടെ ആയിപ്പോയി. ഏറ്റാ ചേട്ടനെ ഞാൻ ഒന്ന് പണിങ്ങിയിട്ടാ, ചേട്ടാ അത് ഓർപ്പിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ തെറ്റാണ് കേട്ടോ, ഇത് ഈ ചായക്കടക്കാരൻ ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ്റെ കഥകൾ അറിയണ്, ആ ചേട്ടൻ്റെ ജോലി എന്താണെന്നൊക്കെ. ഗുരുദേവ, ആ ഗുരുദേവ ടീ ഷോപ്പിലാണ് കേട്ടോ. ആ അതൊക്കെ ഉണ്ട് ഇവിടെ. ആ കണ്ടേന് നമ്മൾ വിചാരിക്കൂല, പക്ഷെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പോരി. ആ അപ്പൊ മസാല ദോശ, ബീഫ് റോസ്റ്റ്, ബജികൾ പുറത്തിരിക്കണ്ട കേട്ടോ. അമ്മ ഇറങ്ങുമ്പോൾ എടുക്ക. അപ്പൊ നമ്മളിതേ കഴിച്ചത് അമ്മ ഉദയം എന്താണിത്? അല്ല ഇതിന്റെ എന്താ ബൂസ്റ്റ്. പിന്നെ മുട്ട ബജിയും കഴിച്ചു ഞാൻ, പഴംപൊരി വാങ്ങിച്ചില്ല, കുറച്ച് പൊതിഞ്ഞിട്ടുണ്ട്. അതെ, പിന്നെ മുളക് ബജി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ചേട്ടന്റെ കടയിൽ കയറിക്കോ, നല്ല ചായ അടിപൊളി. നമുക്കൊരു ലൈറ്റ് അടിപൊളി ചായ കിട്ടി. ബജി ഓർഡർ ചെയ്ത് കഴിച്ചോണ്ടേ ഇരിക്കുകയാണ്. ഇവിടുത്തെ ബജി ഇപ്പൊ തീർക്കുമെന്നും പറഞ്ഞിട്ട്. ഞാൻ പഴംപൊരി നല്ല പഴംപൊരിയാണ്ട്, ഞാൻ പഴുത്ത പഴമാണെന്ന് നോക്കിയിട്ട് കഴിക്കുള്ളൂ. അതെ അതെ. അപ്പൊ ഇതെല്ലാം വില കുറവാണ് കേട്ടോ ഈ ബജി. അതെ, ചേട്ടന്റെ കടയിൽ എല്ലാം നല്ല വില കുറവാണ് കേട്ടോ. കടികളാണെങ്കിലും ഒക്കെ ഭയങ്കര എല്ലാ കടകളെയും അപേക്ഷിച്ച് വില കുറവാണ്. അപ്പൊ നമ്മള് ചായ കുടിക്കണോ? തലയൊക്കെ വെറുതെ പഴുത്ത് പുഴുത്തുപോയി. നേരം ഇത്രയെല്ലാം വാങ്ങു ഓടിക്കുമ്പോഴേ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ വന്ന കാര്യം ഏകദേശം ഒക്കെ നമ്മൾ ചെയ്ത്. പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമുക്ക് ഒരു അപേക്ഷ എഴുതി കൊടുക്കാനുണ്ടായിരുന്നു പോസ്റ്റ് മാസ്റ്റർക്ക്. പോസ്റ്റ് മാസ്റ്റർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവാണ്, എന്തോ അസുഖങ്ങളാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇത്രയും ദൂരത്തു നിന്ന് വന്നിട്ട് പോസ്റ്റ് മാനെ കാണാൻ പറ്റി നമുക്ക്. പക്ഷെ പോസ്റ്റ് മാനെ അങ്ങോട്ട് ഒരു എന്തോ നമ്മളോട് ഏതോ മുൻ വൈരാഗ്യമുള്ള പോലെയൊക്കെ തോന്നി നമുക്ക് സംസാരിച്ചപ്പോൾ. എന്തോ ആയിക്കോട്ടെ, നമ്മൾ പോയില്ല, നമ്മളവിടെ തന്നെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. നമ്മൾ ഒരു ആധാറിൽ നമ്മുടെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അത് പെർമനൻ്റാണ്. പക്ഷെ നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സ് ചിലപ്പോൾ മാറും. നമ്മൾക്ക് ജോലി സംബന്ധമായിട്ടോ അസുഖങ്ങൾ കൊണ്ട് ചികിത്സിക്കാനോ നമ്മൾ കുറച്ച് നാളത്തേക്കൊക്കെ മാറി നിൽക്കും. അപ്പോൾ നമുക്കൊരു രജിസ്റ്റേർഡ് ലെറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ കൈപ്പറ്റണ്ടേ? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് കാരണം നമ്മൾ അവിടുത്തെ വേണ്ട പേപ്പറുകളൊക്കെ എഴുതി അതിൻ്റെ പരാതികളും കാര്യങ്ങളും അപേക്ഷകളൊക്കെ കൊടുത്ത് എന്ന പേര് ഒരു ചായ നീ പറയടാ, നല്ല ചായയാണ് അവരോട് പറഞ്ഞോ. അപ്പൊ അവൻ എന്താ ചായ, എനിക്കും അപ്പൊ ഒരു ചായ മതിയാവൂല. അപ്പൊ ആർക്കും ആർക്കും എന്താ കഴിയൂല. നമ്മുടെ വീട്ടിൽ ചായ വെക്കലില്ല കേട്ടാ. മക്കള് വരുമ്പോഴോ എന്തെങ്കിലും പരിപാടികളോ വിശേഷ ദിവസങ്ങളിലോ വേണമെങ്കിൽ മാത്രം നമ്മൾ ആ ചായ ഒഴിവാക്കിയത് അതുവഴി നമ്മുടെ ഉള്ളിൽ പോണ ഷുഗറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയാണ്. നിങ്ങളൊന്ന് നോക്കിക്കോ കേട്ടോ. നിങ്ങളിപ്പോ ഒരു മാസം കംപ്ലീറ്റ് പഞ്ചസാര ഒന്നിനും മധുരം ഒന്നിനും ഉപയോഗിക്കാതെ നിങ്ങൾ മാറ്റിയാൽ നിങ്ങൾക്ക് കുറേ വ്യത്യാസം വരും ആരോഗ്യത്തിൽ. നമുക്ക് ശരീരസുഖമൊക്കെ ഉണ്ടാവും.
ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് പഞ്ചസാരയൊക്കെ ഒഴിവാക്കി. പക്ഷെ ഇപ്പം ഒന്ന് മധുരം കുടിക്കാണ്. പക്ഷെ നല്ല ചായയാണ്. ഒരു ചായ കൂടി വേണം കേട്ടോ ലൈറ്റ്. വളർന്നിട്ടില്ലേ ഗൈസ്? നിങ്ങൾ പറ അവൻ്റെ മുടി കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? പലരും ഞാൻ പെണ്ണാണ്. ആണോ? അന്ന് നാളെ നീ സാരി കൊടുത്ത് കിടക്ക്. അവൻ്റെ മുടി വളർന്നു. അണ്ണാ പള്ളി പോയപ്പോ പള്ളിയിലൊക്കെ പേര് പറഞ്ഞു കൊച്ചിന്റെ മുടി വളർന്നല്ലാന്ന്. കണ്ണിലോട്ട് വീണു. തട്ടാൻ പറഞ്ഞ ഇപ്പോഴത്തെ പിള്ളേര് കടയിൽ പോകണ്ട് ഇവിടെ മാത്രം ഒന്ന് വെട്ടിയിട്ടും വരും. അപ്പൊ നമ്മ ഒരു ചായയും കൂടി പറഞ്ഞിട്ടാ. നല്ല ചായയാണ്. അപ്പൊ അതാണ് ഒരു ചായയും കൂടി ഉണ്ടാക്കിയെന്ന്. ഇതിൽ കൊടുക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്റെ പാൻ കാർഡ് ഒരു 3 തവണ വന്ന് മടങ്ങിപ്പോയതാണ്. ഞാൻ അതിനുവേണ്ടി എറണാകുളത്ത് ഇൻകം ടാക്സ് ഓഫീസിൽ പോയി. 2 ദിവസം അതിനു വേണ്ടി കഷ്ടപ്പെട്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കിടന്ന് ഓടി. ഒരു ചെറിയ കാര്യമാണ്. മടങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തോരം ഓടണം അറിയാലോ. പാൻ കാർഡ് നമുക്ക് എല്ലാത്തിനും വേണ്ടതാണ്. ഇപ്പം ഞാൻ വീണ്ടും ഞങ്ങളുടെ ഓഫീസ് കൈതാരം പോസ്റ്റ് ഓഫീസിൽ വന്ന് അവിടെയൊക്കെ കുറച്ച് നേരം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നടന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് റമോൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി. അവൻ്റെ കൂടത്തെ പണ്ടത്തെ കൂട്ടുകാരനാണ് കളിക്കൂട്ടുകാരൻ. അപ്പോൾ അവനെ കാണാൻ പോയി. അപ്പോൾ അവൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് പിന്നെ അവൻ്റെ അമ്മ ഉണ്ടായി പന്താട്ടനൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു യാത്ര വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ വരുന്ന വഴി വാങ്ങിയതും കയറിയതും ചായ കുടിച്ചതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിന്ന് ബജിയൊക്കെ കഴിച്ച്. ഇവിടെ നല്ല ബജിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബജിയെല്ലാം വാങ്ങി റമോ നല്ലോണം ബജിയൊക്കെ അടിച്ചിട്ട് വണ്ടിയിൽ ഇരിക്കേണ്ട ആൾ അതിൽക്ക് ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ പിന്നെ മടക്ക യാത്ര ആയിട്ട് നമ്മുടെ നാട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. മാള, അഷ്ടമിച്ചിറ, പൊയ്യ, കൃഷ്ണൻകോട്ട അങ്ങനെയൊക്കെയുള്ള വഴികൾ നല്ല രസമാണ് കാണാൻ. പാടവും നല്ല വിശാലമായിട്ടുള്ള പാടങ്ങളും നല്ല റോഡൊക്കെ നല്ല ടാറിങ് ആണ് കേട്ടോ. അത് സമ്മതിക്കണം. ഒരു കട്ടറൊന്നും ഇവിടെ ഇല്ല. പക്ഷെ നമ്മുടെ ചില സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോഴേ അത് ഓരോരുത്തർക്ക് കിട്ടുന്ന ജോലി സത്യസന്ധമായിട്ട് അവരോർ ചെയ്താൽ ലോകം അത്ര നന്നാവും. ഇപ്പോൾ ഈ കോൺട്രാക്റ്റ് കിട്ടി അതിൻ്റെ പണിക്കാരതിനകത്തൊരു കള്ളപ്പണിയും ചെയ്യാറുണ്ട്. കൃത്യമായിട്ട് ചെയ്തപ്പോൾ ആ റോഡ് എത്ര മനോഹരമാണ്. നമ്മളെപ്പോലെ എത്ര പേര് ചിന്തിക്കും. അതുപോലെ ഒരു വീടായാലും നമുക്ക് എന്തൊരു ജോലിയാണെങ്കിലും അതാത് ജോലികൾ അതാത് ആൾക്കാർ സത്യസന്ധമായിട്ട് ചെയ്ത് എത്ര നന്നായിരിക്കും. ലോകം എത്ര മനോഹരമാവും. ഒരു ഗവൺമെൻറ് ജോലിക്കാരാണെങ്കിലും അതെ. പലരും ഉണ്ട് കേട്ടോ, എല്ലാവരും അല്ല എങ്കിലും. ഞാൻ കണ്ടിട്ടുണ്ട് പല ഗവൺമെൻറ് ഓഫീസിൽ ചെന്നാലും ഭയങ്കര അനാസ്ഥയാണ്. ജസ്റ്റ് ആ പേപ്പറൊന്നും അവർക്ക് അങ്ങോട്ട് സബ്മിറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് അതൊന്ന് കമ്പ്യൂട്ടറിൽ അഴിച്ചാൽ മതി, അപ്പം തന്നെ നമ്മുടെ കാര്യങ്ങൾ ശരിയാക്കി കിട്ടും. ഞാനിപ്പോൾ ഈ പാൻ കാർഡിന് വേണ്ടി ഓടിയപ്പോഴും ഇൻകം ടാക്സ് ഓഫീസിൽ പോയപ്പോഴും എല്ലായിടത്തും ഞാൻ കണ്ട കാര്യമാണ്. എന്തിനൊരു ലൈസൻസിന് പോകുമ്പോൾ പോലും നമ്മുടെ ഈ പേപ്പറൊന്ന് ജസ്റ്റ് നോക്കി അപ്പം തന്നെ കൊടുക്കുക. അവിടെ ഇരിക്കട്ടെ, കൊടുത്തോളാം, ആ ചെയ്തോളാം, ചേച്ചി പോയിക്കോ എന്ന് പറയും. നമ്മൾ അപ്പം തന്നെ നിന്നത് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് നടപടിയാവും. പക്ഷെ എല്ലാവരും ഇതേ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ലീവ് എടുക്കാൻ കാത്തിരിക്കുമെന്ന് പറഞ്ഞ പോലെ ജംഗ്ഷൻ കടന്ന് അമ്മ ഇപ്പം അഷ്ടമിച്ചിറയിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പം അഷ്ടമിച്ചിറയിൽ ഇത് കടയിലൊന്ന് കയറണം വരുന്നു. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോകണ വഴി ഇതേ ഒരു കത്തി വാങ്ങിക്കാൻ കയറിയതാണ്. നമ്മുടെ പഴയ കട, നമ്മുടെ നാട് വേലിയെട്ടാൻ വന്ന ചേട്ടൻ നമ്മുടെ വീഡിയോയിൽ ചേട്ടനെ കിട്ടത് കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോഴാണ് അവർ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് കാണിച്ചു കൊടുത്ത് ഒരു കത്തി വാങ്ങിച്ച് നല്ല മുറിച്ചുള്ള കത്തിയാണ് കേട്ടോ. ഇവിടെ കുറേ കത്തികളിരിക്കുന്നുണ്ടോ. അപ്പോൾ റെമോ അതിൻ്റെ ഇടയ്ക്ക് കൂടെ സൈക്കിളിൻ്റെ എന്തോ ഒരു പാർട്സ് വേണമെന്ന് പറഞ്ഞ് പോയി. ചേട്ടാ വരട്ടെ ചേട്ടാ. ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ അവിടെ വെച്ചേക്കാണ്. അത് മേലെ ചെമ്മീനുണ്ട്, പട്ടി കൊണ്ടുപോകും ചെമ്മീൻ. ഞാൻ അതാരണ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ചെക്കൻ സൈക്കിളിൻ്റെ ഒരു പാർട്സ് മേടിക്കണമെന്ന് പറഞ്ഞ് പോയതാ. എന്നെ കൂടി ഇന്നത്തെ ഒരു ദിവസം വന്നതിനും വേണ്ടിയുള്ള കൂലി റെമോ മുതലാക്കി. റെമോ സൈക്കിളിൻ്റെ ഒരു പാർട്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു സാധനം പോയി മേടിക്കാൻ കേട്ടോ. നാളത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നിനൊക്കെ വെച്ചേക്കണ എമൗണ്ടാണ്. ആശനവിടെ വന്നിട്ട് ഇത് വേണമെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് നമ്മുടെ അഷ്ടമിച്ചിറേ തിരാത്തിരി ആവാറായി. ഇതേ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. നമുക്ക് വീട്ടിൽ പോകണ്ടാണ്. ശോ, എന്തുട്ടാണ് നോക്കണെങ്കി? ഇത് പിടിപ്പിക്കാനുള്ള സാധനം. അങ്ങനെ അവൻ അതും മേടിച്ച് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ രാത്രിയായി. പിന്നെ കറിക്കൊക്കെ നമ്മൾ കക്കറച്ചും ചെമ്മീനൊക്കെ കൊണ്ടുവന്നെങ്കിലും എനിക്ക് ചീര കണ്ടപ്പോൾ പറിക്കാൻ തോന്നിയിട്ടാ. അപ്പോൾ അത് രാത്രി 10 മണിയൊക്കെ ഒരു 9 മണിക്കൊക്കെ ശേഷമാണ് നമ്മൾ പറിച്ചത്. ഈ ചീരയുടെ വലിപ്പം നിങ്ങൾ കണ്ടാ. ഞാൻ ആദ്യമായിട്ട് നട്ട് കിട്ടിയ ഒരു മുതലാണ്ട്ടാ ഇത്. വാകുന്ന ചീരക്കൊന്നും നമുക്ക് ഇത്ര നല്ലത് കിട്ടൂലല്ല. ഒരു കടയാണെങ്കിൽ അത് നന്നായിട്ട് ആന്താളിച്ച് വളർന്നത് ഞാനതിനെ പറിച്ച് നട്ട്. ഇപ്പം ഇനി അത് വെച്ചിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടും ഒരു ഇൻസ്റ്റഗ്രാം റീലൊക്കെ എടുത്തിട്ടാ. കേട്ടോ, നമ്മുടെ അടുക്കള തോട്ടത്തിലുണ്ടായ
ഒരു അഞ്ചാറ് കടി ഉണ്ടായുള്ളൂ, പക്ഷെ നല്ല ആരോഗ്യത്തോടെ നല്ല മുഴുത്ത കടയായിരുന്നു കേട്ടോ. കണ്ട ഇലകളുടെ വലിപ്പമൊക്കെ പുഴുക്കുത്തോ കേടോ ഒന്നും ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ടോ. ഇങ്ങനത്തെ ഒരു 10 തണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന്ന് ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ ഇട്ട് വെക്കാം. വിചാരിക്കണം നമ്മളിന്ന് നമ്മളിന്ന് പറവൂരിന്ന് വന്നപ്പോൾ ചെമ്മീൻ കക്കറച്ചൊക്കെ വാങ്ങിച്ചട്ടോ, മറ്റേ ചേന്നമംഗലം ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ വീട്ടിലത് വരെ രാത്രി ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടുണ്ട് എൻ്റെ ചീര എന്ന് പറിക്കണം. രാത്രിയിലാണ് ഒരു പാവങ്ങളെ പറിക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യത്തെ വിളവെടുപ്പാണ്, കേടൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടോ. ഇത് നമുക്ക് മാത്രം എടുക്കാനുള്ളൂ, പുറത്ത് കൊടുക്കാനോ വിൽക്കാനോ ഒന്നും ഉണ്ടാവില്ല. ഒരു 8-10 കടയുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് ചെമ്മീൻ ഇട്ട് വെക്കാം. ചില ഒരു കക്കറച്ചൊക്കെ ഇട്ട് നോക്കൂ കേട്ടോ. അപ്പം ഞാൻ കക്കറച്ച് കക്ക വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് നന്നാക്കി ആക്കിയിട്ടില്ല. ഇനി വെക്കണം. രാത്രിയായി, കുറേ സമയമായി, 10-11 മണിയായി. നാളത്തേക്ക് ഒരു പരീക്ഷ തുടങ്ങും റമോനെ. അപ്പം ഞാൻ ചോറൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അപ്പം ഇന്ന് തന്നെ ചോറും കറിയൊക്കെ വെച്ച് വെച്ചിട്ടേ കിടക്കുള്ളൂ. രാവിലെ പള്ളി പോകണം. അപ്പം നമുക്ക് ചീരയും ചെമ്മീനും വെക്കാം കേട്ടോ. ചീരയും കക്കറച്ചിയും വെക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കുറച്ചധികം ഉണ്ട് കേട്ടോ. നമ്മളൊരു 10 കട എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അതേ നേരത്തെ ഞാൻ കാണിച്ച പോലുള്ള കുറച്ചധികം ഉണ്ട്, എൻ്റെ കയ്യിൽ പിടിക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ കുറച്ചെടുത്തോളൂ. ഇത് പക്ഷേ എന്ത് വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ നിങ്ങൾക്കറിയാലോ. അപ്പോൾ പച്ചപ്പ് അത് രാത്രിയായിട്ടോ, കുറേ രാത്രി അതേ കക്ക കഴുകാൻ പോവുകയാണ്. ഇപ്പം കഴുകി വെച്ചതാണ് കേട്ടോ ഞാൻ. ഈ ഇതിൻ്റെ ഈ ഇത്തലുണ്ടല്ലോ, ഇതിങ്ങനെ തിരുമ്മി തിരുമ്മി ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ തിരുമ്മി കഴുകണം. അങ്ങനെ കഴുകുമ്പോൾ അതിൻ്റെ ചെളിയൊക്കെ പോവും. അപ്പം നമ്മളിനിയിപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇതിൽ തന്നെ ഇട്ട് വേവിക്കും. അപ്പോൾ ഇത് തുറന്നു വരുമ്പോൾ നമുക്ക് കുരുമുളകും മഞ്ഞളോടെയൊക്കെ ഇടുതി തന്നെ. വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ മറിക്കും ഈ കലം. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വീണ്ടും ഇങ്ങനെ മറിക്കും. അപ്പോൾ നമുക്ക് എരിവും മഞ്ഞളും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇത് തുറന്നിരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു വശത്ത് പിടിച്ചിട്ട് ഒരു വശത്ത് അതിൻ്റെ മാംസം ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളത്തിലിങ്ങനെ കോരിയെടുക്കും അതിൻ്റെ നീരിൽ. എന്നിട്ട് നമ്മൾ കഴിക്കും ഇത്തലോടുകൂടി തന്നെ ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഇത്തൽ കളയും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് തന്നെ. ഇപ്പോൾ രാത്രി 11 മണി 12 മണി ആ വേറെ കേട്ടോ. ഇത് ഇന്ന് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ച് ഇതിപ്പോൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ നാളെ ഇനി നടക്കില്ല. നമുക്ക് സമയം ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ അവന് പരീക്ഷയ്ക്ക് പോകണം, പള്ളിയിൽ പോകണം, എൻ്റെ എക്സാം തുടങ്ങണേണ്. അപ്പോൾ നമ്മളിന്നൊരു വലിയ യാത്രയും കഴിഞ്ഞ് കുറേ കാര്യങ്ങളിന്ന് നമ്മൾ പോയി കവർ ചെയ്യാൻ പറ്റി. കൂട്ടുകാരനെ കാണിച്ചു കൊടുത്ത് അവൻ്റെ ഫ്രണ്ട് ഒരു കുട്ടിക്കാലത്തെ സുഹൃത്താണ്. പക്ഷെ അവനിപ്പോഴും ആ ഫ്രണ്ടിനെ കാണണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മളവനെ കാണാൻ പോയി, അവൻ്റെ അമ്മനെ കണ്ട്, കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ പരിചയങ്ങളിലുള്ള ആൾക്കാരെയൊക്കെ കണ്ട്, പിന്നെ നമ്മൾക്ക് ഒന്ന് ഏഴിക്കര വരെ പോയിട്ട് അവിടെ ഒരു ഫുഡ് കഴിക്കാനൊക്കെ പറ്റി. അങ്ങനെ കുറേ ഇതിലൊക്കെ അപ്പുറം എനിക്ക് ഞാൻ പണ്ടുണ്ടായിരുന്ന ഒരു പള്ളിയാണ് ഡോൺ ബോസ്കോ പള്ളി. എനിക്ക് അവിടെ പോകാൻ പറ്റി. കുറേ തുണി മടക്കാനുണ്ട്, ഇതേ കസേരയിലൊക്കെ തുണി ഇരിക്കാൻ അലക്കിയത്. ഇതൊക്കെ ഇനിയിപ്പോൾ മടക്കി കബോർഡിലാക്കണം. പിന്നെന്താ, കുറേ കുറേ കാര്യങ്ങൾ ഇന്ന് ചെയ്തിട്ടാണ്. എൻ്റെ കണ്ണൊക്കെ ഉറങ്ങി തുടങ്ങി. പ്രാർത്ഥനയൊന്നും എൻ്റെ ഇന്ന് കാര്യമായിട്ട് നടന്നിട്ടില്ല. ചെറിയ പ്രാർത്ഥനകൾ, വണ്ടിയും വരുന്ന ഫുൾ ടൈം പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കക്കറച്ചി സൗണ്ട് കേട്ടോ. രാത്രിയിലൊക്കെ കക്ക കഴുകാൻ പറ്റില്ല, ഭയങ്കര സൗണ്ടായിരിക്കും. പിന്നെ ഇവിടെ ഇത്തിരി അപ്പുറത്തോട്ടൊക്കെ അകന്നാണ് നമ്മുടെ കിച്ചൺ സൈഡിൽ. വെട്ടലും മുട്ടലൊക്കെ ആയിരുന്നുണ്ടോ. ഞാനിപ്പോഴും കൂടി പറമ്പില്ല, ഇത്തിരി മുമ്പ് മോനെ എനിക്ക് കൂടി എടുത്തു തന്നു. കാരണം ചെമ്മീൻ കിള്ളീൻ്റെ ചെമ്മീൻ തല കുഴിച്ചിട്ടില്ലേ, നാളെ നമുക്ക് അടുത്ത ആർക്കും നിൽക്കാൻ പറ്റൂല. ഈ പറമ്പിൻ്റെ അപ്പുറത്തുള്ളവർക്കൊന്നും നിൽക്കാൻ പറ്റൂല. അപ്പോൾ കുറച്ചധികം വേസ്റ്റ് ചെമ്മീൻ തല അതൊക്കെ കൊണ്ട് കുഴിച്ചിടാനുണ്ടായിരുന്നു. കുഴിച്ചിട്ട് ഇനി ഇതും കഴിഞ്ഞ് കുറച്ചധികം മണി ഉണ്ട് വീട്ടിൽ. അതും കഴിഞ്ഞ് ഞാൻ ഉറങ്ങുമ്പോൾ നേരം വിളിക്കും. അപ്പം ഇനി നമുക്ക് അടുത്ത് നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസം രാവിലെ തുടങ്ങിയുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ എടുത്തത്, ഡേ ഇൻ മൈ ലൈഫ് പോലെ. പക്ഷേ അതിൽ വെളുപ്പിനുള്ളതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ എഴുന്നേറ്റ് പോകുന്നതൊന്നും എടുത്തില്ല ഞാൻ, കാരണം ഇതിൽ തിരക്കിട്ടാണ് പോയത്. പോസ്റ്റ് ഓഫീസിൽ നമുക്ക് സമയത്തിന് എത്തണമെന്ന്, എന്നിട്ടും അവിടെ ചെന്നിട്ട് കുറച്ച് സംസാരവും കാര്യമൊക്കെ ഉണ്ടായി. നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ, ഗോഡ് ബ്ലെസ് യു ആൾ. അപ്പം മറക്കരുത് എൻ്റെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം അടുക്കളയിൽ നിന്നുള്ള ഒരു കൺക്ലൂഷനാണ് കേട്ടോ. ഓക്കെ ബൈ. റമോ കിടന്ന്, റമോ ഇറങ്ങി, നാളെ എക്സാം അല്ലേ. നമുക്കിതൊക്കെ ചെയ്ത് തീർക്കാണ്ട് പറ്റൂല. പകൽ മുഴുവൻ യാത്ര ആയിരുന്നുകൊണ്ട്
ഇപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അകത്തെ ജോലി തീർക്കണത്. അപ്പം ചേട്ടൻ, അപ്പോൾ നമുക്ക് അക്കരച്ചയുടെ ഒരു കാര്യം ആദ്യമേ പറഞ്ഞില്ലേ അവസാനം, അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. ആ കറി വെക്കുന്നതും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കഴുകി മഞ്ഞൾ കൂടി ഇട്ടത് അടുപ്പത്ത് വെച്ചാട്ടോ. അതേമ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. ഞാൻ കല്ലിലാണ് ചതച്ചെടുത്തത് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. വെളുത്തുള്ളി ഇത്തിരി അധികം കൊടുക്കണം, ഇഞ്ചി അധികം കൊടുക്കണം കേട്ടോ. പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ്. നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ഇപ്പം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് വെന്ത് തിളക്കണം. തിള വരുമ്പോഴേക്ക് ഇങ്ങനെ പതഞ്ഞു വരും. ഇത് മൂടി വെച്ച് കഴിഞ്ഞാൽ പൊങ്ങിപ്പോവും. പാലൊക്കെ പോണ പോലെ തിളച്ചിങ്ങനെ അടുപ്പിലോട്ട് വീഴും കേട്ടോ. അത് കാരണം ശ്രദ്ധിക്കണം നിങ്ങൾ. തുറന്നില്ല ഇങ്ങനെ മുകളിലേക്ക് മൂടിയോ തള്ളിപ്പോരും. കണ്ട ഇപ്പം തന്നെ അതിൻ്റെ ആവി പൊങ്ങി പുറത്തോട്ട് വന്നു. അതിൻ്റെ ക്യാമറയുടെ ലെൻസിലൊക്കെ ആയി. അപ്പം വേറെ ഇത് എടുത്തു തരാൻ ഞാൻ തന്നെ ഉള്ളൂ. പാതിരാത്രിയാണ് ഉണ്ടാക്കുന്നത്. അടുക്കളയിലുള്ള പരിപാടികളാണ് അപ്പോൾ ഈ കാണുന്നത്. അപ്പം നമ്മൾ തിളച്ചട്ടാ. തിളച്ചപ്പോൾ ഇനി നമ്മൾക്ക് ആ ചതച്ചു വെച്ച ഇഞ്ചിയൊക്കെ ഇല്ലേ, അതിടാം. അതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. പക്ഷേ ഇങ്ങനെ സ്പൂണോണ്ടല്ല ഇളക്കേണ്ടത്. ഈ രണ്ട് വശത്തും ചട്ടിമ പിടിച്ചിട്ട് ഇങ്ങനെ മറിക്കും. ഇങ്ങനെ ഭയങ്കര സൗണ്ടായിരിക്കും. പക്ഷെ നമുക്ക് പാതിരാത്രി അങ്ങനെ മറിച്ചാൽ യേശി നടക്കണ പോലെ ചിലും ചിലും എന്നുള്ള സൗണ്ട്. അടുത്തുള്ളവരൊക്കെ പേടിക്കും. കക്കിറച്ചി മൊത്തം കിടന്ന് പാത്രത്തിൽ കിടന്ന് കുടുങ്ങണ വെച്ചാരും. അപ്പം അങ്ങനെ മറിക്കാത്തതിൻ്റെ ആവണം എന്നാണ് എനിക്ക് വിചാരിക്കുന്നത്. ലാസ്റ്റ് എനിക്കൊരു പണി കിട്ടി. അതാണ് ഞാൻ ആദ്യമേ കക്കിറച്ചി വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞത്. ഇപ്പം അത് തിളച്ച് പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇനി നമുക്ക് കുരുമുളക് പൊടിക്കാൻട്ടാ. ഇത് പൊടിക്കുമ്പോഴും അതെ രാത്രി ഒച്ചയൊക്കെയാണ്, ആളുകളൊക്കെ ഉറങ്ങിയാണ്. ഇത്രയും മാത്രമായിട്ട് നമ്മുടെ ഇതിലിട്ട് പൊടിക്കാൻ പറ്റില്ല. അങ്ങനത്തെയാണ് നമ്മുടെ ചാറ്. അപ്പം ഞാനത് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ മറിച്ചെടുക്കണം. പക്ഷേ എനിക്ക് ഇളക്കിയതുകൊണ്ട് ആവാമെന്ന് തോന്നണ് ആയില്ല. പിന്നെ എൻ്റെ ഒരു കയ്യിൽ ഇത് പിടിച്ചേക്കണല്ലേ ക്യാമറ, അതാണ് പ്രശ്നം. ഇപ്പം ഞാൻ ഇട്ടത് കുരുമുളകും ചതച്ച മുളക് പൊടി ഉണ്ടല്ലോ, അതുമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ച് നോക്കിക്കോ. ഇതൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ മറിക്കണം കേട്ടോ. രണ്ട് ദിവസത്തും നമ്മൾ പിടിച്ചിട്ട് തിരിച്ച് തിരിച്ച് കൊടുക്കണം. ആ കക്കറച്ച് ഇങ്ങനെ കമ്മന്ന് മറിഞ്ഞ് മറിഞ്ഞ് വീഴും. അതിനുശേഷം ഇത്രയും കൂടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കറി താളിക്കാത്ത പച്ച പോലെ ഇരിക്കൂലേ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എരിവിടാം കേട്ടോ. ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. ഇതിപ്പം വെന്ത പോലെ ഇരിക്കണമെങ്കിലും കഴിക്കുമ്പോൾ ശരിക്കും കറി താളിച്ച ടേസ്റ്റ് ഉണ്ടാവും. കാരണം ഇതിന് ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ ശരിക്കും ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും മസാല നമ്മളുടെ കക്കിറച്ചി വന്നിട്ടോ. പക്ഷേ എന്താണെന്നറിയോ, ഒരു 90% തുറയാത്തതാണെന്നേ. നന്നായിട്ട് തിളപ്പിച്ച് കുറേ സമയം കേട്ടോ. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തന്നെയാണ് ഈ കറി താളിച്ചേക്കണേ കേട്ടോ. പണ്ടൊക്കെ ഇറ്റലിയിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് ബാക്കി കളയൂലേ. ഇതിപ്പോൾ വേറൊരു രീതിയാണ് കേട്ടോ. ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കഴിക്കും. എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഞാനിപ്പോൾ ഇത് എടുക്കാൻ കാരണം എന്താണെന്നറിയോ, കഴിക്കണത് ഇത് കഴിക്കാൻ അറിഞ്ഞൂടെ ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാണത്. ഇപ്പം ഞാൻ കാണിച്ചുതരാം. ഇതാണ്ട് ഇങ്ങനെ ഇത്തലിൻ്റെ ഒരു സൈഡിൽ ഇതിൻ്റെ മീറ്റ് ഇരിക്കും കേട്ടാ. അപ്പം നമ്മൾ ഇതിലിങ്ങനെ മുക്കും. എന്നിട്ട് നമ്മുടെ വായിലേക്ക് വെച്ചിട്ട് ആ മീറ്റും ആ ഇതിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, എന്താ പറയുക, ഇതിൻ്റെ ആ രസോ, അയ്യോ, ഇതിൻ്റെ സൂപ്പ്, അതും കൂടി ചേർത്തിട്ട് നമ്മൾ കഴിക്കും. പക്ഷെ ഒന്നും തുറഞ്ഞിട്ടില്ല കേട്ടാ. ഇപ്പം ഈ കിടക്കണതിലൊരു 90% തുറയാത്തതാണ്. എന്തോരോണെന്ന് ഇപ്പം നമ്മൾ കളഞ്ഞേക്കണം. ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരുണ്ടാവാം, കഴിച്ചവരുണ്ടാവാം. ഒക്കെ കമൻറ്റ് ചെയ്യണേ. കൂടാതെ ഇത് കണ്ടോ, തുറയാത്തത്, ഇതെല്ലാം തുറയാത്തത്. ഇത്രയും രൂപ കൊടുത്ത് വാങ്ങി ഇത് കഴുകിയെടുത്തത് ഓർത്താൽ മതി ഗൈസ്. ഇങ്ങനെ കഴിക്കണോണ്ട് തന്നെ ഞാൻ ഒരുപാട് ഒരുപാട് ഒരു 25 തവണയെങ്കിലും കഴുകിയിട്ടുണ്ട്. അതിങ്ങനെ കയ്യിലിട്ട് തിരുമ്മി തിരുമ്മിട്ടാ. കാരണം നമ്മൾ ഇങ്ങനെ തന്നെ എടുത്തിട്ട് ആ ഇറച്ചിനോട് കൂടെ അവ തുറന്ന് കിടക്കണത് കണ്ടാലേ അറിയുള്ളൂ. നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കണ്ടോ അവിടെ. ഇതിപ്പോൾ ഒന്നും തുറന്നില്ല, വഴക്കിട്ടു ആരും ഞാൻ തുറക്കില്ല എന്ന് പറഞ്ഞിട്ടിരിക്കണ പോലെയാണ് കണ്ട. എന്തായാലും ഈ സൂപ്പ് കിട്ടി. ഇത് നല്ല കാൽസ്യം ആണ് കേട്ടോ പിള്ളേർക്ക്, ഭയങ്കര ഗുണമാണ് ഇത് കൊടുത്താൽ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സ്റ്റൈല്. ഇത് കാണുമ്പോൾ ചിലവർക്ക് അയ്യെന്ന് തോന്നും കേട്ടോ. കണ്ട ഇതിലിരിക്കണ കേട്ടോ. ഇതിനകത്തിപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വെളിച്ചെണ്ണയും കുരുമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം പണ്ടൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നും. പക്ഷെ ഇതിൻ്റെ ഒരു സൈഡിൽ പിടിച്ചിട്ട് ഇതാ അതിൻ്റെ സൂപ്പോടുകൂടി കഴിക്കണം. അപ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ തുറയാത്തത് എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻ്റ് ഇടണേ.